ശബ്ദമാധുര്യം കൊണ്ടും ആലാപന വൈഭവം കൊണ്ടും കാലത്തെ അതിജീവിച്ച ദേവഗായകൻ ഒരാഴ്ച മുമ്പ് തൃശൂരിൽ കുട്ടനെല്ലൂർ സാംസ്കാരിക സംഗീത കാരുണ്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ മോഹം കൊണ്ടു ഞാൻ എന്ന ഗാനം വീണ്ടും ആലപിക്കുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജോൺസൺ മാസ്റ്റർ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രസംഗിക്കുന്നതിനിടയിലാണ് വീണ്ടും പി ജയചന്ദ്രൻ പാടിയത്. കാലത്തിനും പ്രായത്തിനും കീഴ്പ്പെടാത്ത നിത്യസുന്ദര ശബ്ദ സൗകുമാര്യം കൊണ്ട് തലമുറകളെ സ്വാധീനിച്ച ഗായകൻ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിലായിരുന്നു. അവയെല്ലാം അതിജീവിച്ച് സംഗീതരംഗത്ത് അടുത്തിടെയാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. കഴിഞ്ഞ മാസം റെക്കോർഡിങ്ങിന് പാടാനും അദ്ദേഹം എത്തിയിരുന്നു. ഇപ്പോഴിതാ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട വീഡിയോയും അതിന് പാട്ടിനെയും ഗായകനെയും സ്നേഹിക്കുന്നവർ കുറിച്ച കമൻറ്റുകളുമാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. വീഡിയോ പങ്കുവച്ച് ബി കെ ഹരിനാരായണൻ കുറിച്ചത് ഇങ്ങനെയാണ്: കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജയേട്ടനോട് അടുത്തു നിൽക്കുന്നവരെല്ലാവരും അഭിമുഖീകരിച്ചൊരു ചോദ്യമായിരുന്നു. അല്ല ജയേട്ട, ആശുപത്രിയിലാണല്ലേ, സീരിയസ് ആണെന്നൊക്കെ ഉടനെ നമ്മൾ പരിഭ്രമിച്ച് ജയേട്ടൻ്റെയോ മനോഹരേട്ടൻ്റെയോ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അറിയും ജയേട്ടൻ വീട്ടിൽ തന്നെയുണ്ട്, പ്രശ്നമൊന്നുമില്ല. ആ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു ജയേട്ടന്. പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും പുറത്തിറങ്ങിയിരുന്നില്ല, വിശ്രമത്തിലുമായിരുന്നു, ആരുടെയും ഫോണും എടുത്തിരുന്നില്ല. എന്നാൽ അത് ഈ പറയുന്ന രീതിയിൽ ഗുരുതരാവസ്ഥയിലുമായിരുന്നില്ല. ഈ അനുഭവം ജയേട്ടനോട് അടുത്ത് നിൽക്കുന്ന പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. അവരെ വിളിക്കുന്നത് ജയേട്ടനോട് അത്രമേൽ ഇഷ്ടമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരായിരിക്കും. ആയിടേക്കാണ് ജയേട്ടൻ വളരെ ക്രിട്ടിക്കലാണെന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയ വഴി പരന്നു. ആ ദിവസം അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടിരുന്നു. പറയത്തക്ക ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വാർത്ത ഇങ്ങനെ പരക്കുന്നതിലെ വിഷമം സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു. അതോടൊപ്പം വീണ്ടും പാടണമെന്ന ആഗ്രഹവും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് നടന്നു, ബാലുചേട്ടനിലൂടെ എന്നാണ് ബി കെ ഹരിനാരായണൻ കുറിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിനു വേണ്ടി പി ജയചന്ദ്രനെ കഴിഞ്ഞ ദിവസം ഹരിനാരായണൻ അഭിമുഖം ചെയ്തിരുന്നു. അവിടെ വെച്ച് പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ബി കെ ഹരിനാരായണൻ പങ്കിട്ട പുതിയ വീഡിയോ വൈറലായതോടെ പി ജയചന്ദ്രനെ ആരോഗ്യം ക്ഷയിച്ച അവസ്ഥയിൽ കാണേണ്ടി വരുന്നതിൻ്റെ വേദനയാണ് സംഗീതപ്രേമികൾ കമൻറ്റിലൂടെ പങ്കിട്ടത്. ആ മീശയൊക്കെ പിരിച്ചുവെച്ച ഗൗരവമുള്ള ആമുഖം അത് അങ്ങനെ തന്നെ മനസ്സിൽ നിൽക്കട്ടെ.